നമസ്കാരം. ദേവൂസ് ചാനലിൻ്റെ ജ്യോതിഷ വിഭാഗമായ പ്രദക്ഷിണത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ ഈ ചാനലിൽ നിന്നുള്ള എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇനി വീഡിയോയിലേക്ക് കടക്കാം. മേടം ഇടവം രാശികളിലായി കാണപ്പെടുന്ന കാർത്തിക നക്ഷത്രം അസുരഗണത്തിൽപ്പെട്ടതാണ്. ഈ നക്ഷത്രത്തിൻ്റെ മൃഗം ആടും, വൃക്ഷം അത്തിയും, പക്ഷി പുള്ളുമാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം മേടം രാശിയിലും ബാക്കി മൂന്ന് പാദങ്ങൾ ഇടവൻ രാശിയിലുമായാണ് കാണപ്പെടുന്നത്. കൂറുകളുടെ വ്യത്യാസമനുസരിച്ച് ഈ നക്ഷത്രക്കാരുടെ സ്വഭാവ രീതികൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. മേടം രാശിയിൽപ്പെട്ട കാർത്തിക നക്ഷത്രക്കാരിൽ കുജൻ അഥവാ ചൊവ്വയുടെയും സൂര്യൻ്റെയും സ്വാധീനം കൂടുതലായി കാണപ്പെടുന്നു. ഇവർ ഇച്ഛാശക്തിയുള്ളവരും കർമ്മനിരതരും എല്ലാ എതിർപ്പുകളെയും അതിജീവിച്ച് ലക്ഷ്യപ്രാപ്തി കൈവരിക്കുന്നവരുമായിരിക്കും. അതാത് പരിതസ്ഥിതിയുമായി ഇണങ്ങിച്ചേർന്നു പോകുന്ന ഈ നക്ഷത്രക്കാർ ഭാവിയെക്കുറിച്ച് ആകുലപ്പെടുന്നവരോ ഉത്കണ്ഠപ്പെടുന്നവരോ അല്ല. പണമിടപാടുകളിൽ കാണിച്ചത് പുലർത്തുന്ന ഇവർക്ക് നിർബന്ധ ബുദ്ധി കൂടുതലായിരിക്കും. അനാവശ്യ കാര്യങ്ങളിൽ ചെന്നപ്പെട്ട് അബദ്ധങ്ങൾ വരുത്തി വെക്കുക ഇവരുടെ ഒരു രീതിയാണ്. വലിയ ഭക്ഷണപ്രിയരായ കാർത്തിക നക്ഷത്രക്കാർ ആഡംബരപ്രിയരും മോടിയായി വസ്ത്രം ധരിക്കുന്നവരും അണിഞ്ഞൊരുങ്ങുന്നതിൽ വലിയ ശ്രദ്ധാലുക്കളുമായിരിക്കും. കലാരംഗത്ത് ശോഭിക്കുന്നവരും നല്ല കലാസാധകരും സൗന്ദര്യവുമുള്ളവരുമാണ് കാർത്തിക നക്ഷത്രക്കാർ. ഇനി 2023 കാർത്തിക നക്ഷത്രത്തിൻ്റെ പൊതുഫലങ്ങൾ നോക്കാം. 2023 ശനിമാറ്റം മേടം രാശിയിൽപ്പെട്ട കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദക്കാർക്ക് ഏറെ ഗുണം ചെയ്യുന്നതാണ്. കഴിഞ്ഞ കാലങ്ങളായി അനുഭവിച്ചുകൊണ്ടിരുന്ന കണ്ടകശനിയിൽ നിന്നുള്ള മോചനം ഇവരുടെ പ്രവർത്തന മേഖലയിൽ ഏറെ പ്രതിഫലിക്കുന്ന വർഷമായിരിക്കും 2023. എന്നാൽ ഇടവം രാശിയിൽപ്പെട്ട കാർത്തിക മുക്കാൽ ഭാഗക്കാർക്ക് കണ്ടകശനി തുടങ്ങുകയും ചെയ്യുന്നു. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഏറിയിരിക്കുമെങ്കിലും ഏറ്റെടുക്കുന്ന ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുവാൻ കാർത്തിക നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. കലാരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ശോഭിക്കുവാനും ഇവർക്ക് 2023 സാധിക്കുന്നതാണ്. പുതിയ പുതിയ സൗഹൃദങ്ങളിൽ ഏർപ്പെടുക വഴി ദുശീലങ്ങൾ വന്നു ചേർന്നേക്കാം. വിദേശത്തു നിന്നുള്ള വരുമാനം ലഭ്യമാകുന്നതാണ്. മാറുന്ന സാഹചര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുക വഴി സാമ്പത്തികമായ നഷ്ടങ്ങളെ മറികടക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ അനുബന്ധ ബിസിനസ്സുകൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാൻ 2023 ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അർഹിക്കുന്ന ബഹുമതികളും അംഗീകാരങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാനും പുതിയ പുതിയ തൊഴിൽ മേഖല കണ്ടെത്തുവാനും 2023 കാർത്തിക നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. പൂർവകാല സുഹൃത്തുക്കളെ കണ്ടെത്തുവാനും സൗഹൃദം പുതുക്കുവാനും ഇവർക്ക് 2023 സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്.
മറ്റുള്ളവരുടെ ആദരവും സ്നേഹവും സമ്പാദിക്കാൻ സാധിക്കുന്നതിലൂടെ ആത്മനിർഭരതി കൈവരുന്നതാണ്. പുതിയ വാഹനം വാങ്ങുകയോ പഴയത് മാറ്റി വാങ്ങുകയോ ചെയ്തേക്കാം. മറ്റുള്ളവരെ അമിതമായി വിശ്വസിക്കുന്നതിലൂടെ സാമ്പത്തികമായും മറ്റു രീതിയിലും ഉള്ള ബാധ്യതകൾ വന്നു ചേരുന്നതാണ്. സഹപ്രവർത്തകരുടെയും കീഴ് ജീവനക്കാരുടെയും സഹായത്തോടുകൂടി തൊഴിലിടങ്ങളിൽ പുതിയ പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് അതിൽ വിജയം കണ്ടെത്തുവാൻ കാർത്തിക നക്ഷത്രക്കാർക്ക് 2023 സാധിക്കുന്നതാണ്. തൊഴിലന്വേഷകർക്ക് തൊഴിൽ നേടുവാനും വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനും സാധിക്കുന്നതാണ്. ഈ വർഷം ദൈവിക കാര്യങ്ങളിൽ കൂടുതലായി ഏർപ്പെടുകയും വഴിപാടുകളും പൂജകളും മറ്റും മുടങ്ങാതെ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. വിവാഹ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുവാൻ 2023 കാർത്തിക നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. ഉപരിപഠനത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. വിദേശത്തുള്ള കുടുംബാംഗങ്ങൾ നാട്ടിൽ വരികയും വിവാഹം മുതലായ മംഗളകർമ്മങ്ങളിൽ കുടുംബാംഗങ്ങളെല്ലാവരും പങ്കുചേരുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടാകുന്നതാണ്. പാരമ്പര്യ ചികിത്സാരീതികൾ നടത്തേണ്ട സാഹചര്യം വന്നു ചേരുകയും മാതാപിതാക്കൾക്ക് ആശുപത്രിവാസം വേണ്ടി വരികയും ചെയ്തേക്കാം. വാഹനങ്ങളിൽ നിന്നോ മറ്റോ ഉള്ള വീഴ്ചയുടെ ഫലമായി ശരീരത്തിന് ക്ഷതം സംഭവിച്ചേക്കാം. കടബാധ്യതകൾ വീട്ടുന്നതിനായി കുടുംബസ്വത്ത് വിൽക്കേണ്ട അവസ്ഥ വന്നു ചേരാം. വേണ്ടത്ര കാര്യക്ഷമതയില്ലാത്ത ജോലിക്കാരെ മാറ്റി പുതിയവരെ നിയമിക്കുക വഴി വിപണന മേഖല വിപുലപ്പെടുത്താൻ സാധിക്കുന്നതാണ്. എല്ലാ രംഗത്തും സൂക്ഷ്മതയും ശ്രദ്ധയും പതിപ്പിക്കുക വഴി സാമ്പത്തിക നഷ്ടങ്ങളെ ഏറെക്കുറെയൊക്കെ മറികടക്കുവാൻ 2023 കാർത്തിക നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. ദന്തരോഗങ്ങൾ, ഉദരരോഗങ്ങൾ എന്നിവ ഇവരെ സാധാരണയായി ബാധിക്കുന്ന രോഗങ്ങളാണ്. കാർത്തിക നക്ഷത്രക്കാർ വ്യാഴം, ചൊവ്വ, ശനി എന്നിവരുടെ ദശാകാലങ്ങളിൽ ദോഷപരിഹാര ക്രിയകൾ അനുഷ്ഠിക്കേണ്ടതാണ്. കാർത്തിക, ഉത്രം, ഉത്രാടം നക്ഷത്ര ദിവസങ്ങളിൽ ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും കാർത്തികയും ഞായറാഴ്ചയും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ നിഷ്ഠകളോടെ വ്രതാനുഷ്ഠാനം നടത്തുകയും ആതിഥ്യപൂജ ചെയ്യേണ്ടതുമാണ്. മേടക്കൂറുകാരായ കാർത്തിക നക്ഷത്രക്കാർ സുബ്രഹ്മണ്യനെയും ഇടവക്കൂറുകാർ മഹാലക്ഷ്മിയെയും പ്രീതിപ്പെടുത്താൻ ആവശ്യമായ വഴിപാടുകളും കർമ്മങ്ങളും അനുഷ്ഠിക്കേണ്ടതാണ്. ചുവപ്പ്, കാവി എന്നിവ ഇവർക്ക് അനുകൂല നിറങ്ങളായി പറയുന്നു. കാർത്തിക നക്ഷത്രക്കാർക്ക് ആദ്യത്തെ ദശയാണ് ഇത്. 6 വർഷക്കാലമാണ്. തുടർന്ന് ചന്ദ്രദശ വരുന്നു. ഇത് 10 വർഷം നീണ്ടു നിൽക്കുന്നതാണ്. ചന്ദ്രദശയ്ക്ക് ശേഷം വരുന്ന ചൊവ്വാദശ 7 വർഷമാണ്. പിന്നീടുള്ള 18 വർഷം ഇവർക്ക് രാഹുദശയാണ്. അതിനുശേഷമുള്ള വ്യാഴദശ 16 വർഷം നീണ്ടു നിൽക്കും. ശേഷം 17 വർഷം ബുധദശയാണ്. തുടർന്ന് 7 വർഷം കേതുവിൻ്റെ ഗുണദോഷഫലങ്ങളും ശേഷമുള്ള 2 വർഷക്കാലം ശുക്രൻ്റെ ദശാകാലവുമാണ്. ഇവരുടെ ബാല്യകാലം പൊതുവെ ക്ലേശകരമായിരിക്കും. കാർത്തിക നക്ഷത്രക്കാർക്ക് പ്രതികൂലമായി പറയുന്ന
മകയിരം, പുണർതം. ആയില്യം വിശാഖം. മൂലം പൂരാടം. ധനുക്കൂറിൽ വരുന്ന ഉത്രാടം എന്നിവരുമായുള്ള കൊടുക്കൽ വാങ്ങലുകളും സാമ്പത്തിക ഇടപാടുകളും ശുഭകാര്യങ്ങളും ഒഴിവാക്കി പ്രവർത്തിക്കുവാൻ കഴിവതും ശ്രദ്ധിക്കേണ്ടതാണ്. Thank you.